അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിനകത്ത് എന്തൊക്കെയാണ് എഴുതിയേക്കുന്നത് നമുക്ക് കാണാം. ഇത് 1:18 സ്കെയിലുള്ള 4-വീൽ ഡ്രൈവുള്ള റാലി കാറാണ്. ഇത് 2.4 GHz ആണ് അതിൻ്റെ റേഡിയോ കൺട്രോളും കാര്യം വന്നേക്കുന്നത്. ലാസ്റ്റ് അതായത് ഏത് വെതർ കണ്ടീഷനിലും കൂടെ ഫണ്ണായിട്ട് ഓടിക്കാമെന്നുള്ള രീതിയുണ്ട്. റേഡിയോ കൺട്രോൾ ഉണ്ട്. ഈ സ്ട്രെങ്ത് ഷോക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. 4 സൈസിൽ ടയർ, ഇത്രയും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങേ വശത്ത് പ്ലസ് ഏജ് സൈസ് +8 വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഇത് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അതിന് താഴെയുള്ളവർക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല, നോ ഇഷ്യൂ. ഈ സൈഡിൽ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഇവിടെ ലേറ്റസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങേ സൈഡിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇമേജും ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഐ ആം എക്സൈറ്റഡ്. ഭയങ്കര ത്രില്ലിംഗ് ആണ് തുറക്കാനായിട്ട്. എന്താണ് ഇതിനകത്തുള്ളത് നമുക്കറിയണ്ടേ? വാവ് എക്സൈറ്റഡ്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് പൊട്ടിക്കാം. ഈ സൈഡൊക്കെ ടാഗ് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് ഡീറ്റെയിൽ വേണം. ഇതിനകത്ത് അതേപോലെ ഇവിടെയും ഒരു ഇതിൻ്റെ റിമോട്ട് കൺട്രോൾ വന്നിട്ടുണ്ട്. കൊള്ളാം. ഒരു ബാറ്ററി വന്നിട്ടുണ്ട്, ചാർജർ, ഒരു ചാർജിങ് യൂണിറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. വാവ് സൂപ്പർ, കൊള്ളാം കേട്ടോ സംഭവം. ഇത് കണ്ടോ, ഫ്ലെക്സിബിളാണ്. ഇത് റബ്ബറിൻ്റെ സംഭവമാണ്, ഫ്ലെക്സിബിളാണ് ഈ കാണുന്നത്. ഇത് ചുമ്മാ കൊടുത്തതാണ്, ഒരു ഡെമോയ്ക്ക് വേണ്ടി കൊടുത്തതാണ്. അകത്ത് സീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഇതിൻ്റെ മോട്ടർ വന്നേക്കുന്നത്. ഈ പോർഷനിൽ മോട്ടർ വന്നിട്ടുണ്ട്. ഇതാണ് കൊള്ളാം. ഈ സ്പ്രിങ് ഷോക്ക് ഉള്ളതാണ്, സ്പ്രിങ്ങാണ്, കണ്ടില്ലേ? ഷോക്ക് വർക്ക് ചെയ്യുന്ന സ്പ്രിങ്ങാണ്. കൊള്ളാം സംഭവം, അടിപൊളി. കണ്ടോ ഷോക്ക്. ഇതിൻ്റെ കൂടെ ബാറ്ററി 3 എണ്ണം അവർ തന്നിട്ടുണ്ട്. സ്ക്രൂ വയ്ക്കണം. ഇൻസെർട്ട് 1, ഇൻസെർട്ട് 2, ഇൻസെർട്ട് 3. ഇത് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ബാറ്ററി ഇവിടെ കണക്ട് ചെയ്യണം. ഇവിടെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ബാറ്ററി അവിടെ കണക്ട് ചെയ്തു. നമുക്ക് ഇപ്പോൾ ഈ ബാറ്ററി AA ബാറ്ററി 700 mAh 4.8 വോൾട്ട് ബാറ്ററിയാണ്. ഇത് നമുക്ക് എക്സ്റ്റേണൽ ബാറ്ററി വെക്കാം. ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല പവറിൽ നമുക്ക് ഓടിക്കാൻ പറ്റും. ജസ്റ്റ് ഓൺ ചെയ്യാം. ദെൻ റിമോട്ടും ഓൺ ചെയ്യാം. ഓൺ ചെയ്തു. വാവ് ഇവിടെ ചെറിയ ലൈറ്റൊക്കെ തെളിയുന്നുണ്ട്, കണ്ടറിയാൻ പറ്റും, ഉണ്ടല്ലേ? നല്ല പവറാണ്, പവർഫുൾ വണ്ടിയാണ്. ഇപ്പോൾ നമുക്ക് ഇത് സംഭവം ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, താഴോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫോർവേഡ് പോകും. തിരിച്ച് ഈ ട്രിഗർ മുകളിലിട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക്വേഡ് വരും. കണ്ടോ? ഇത് ലെഫ്റ്റ് റൈറ്റ് തിരിക്കാൻ വേണ്ടിയിട്ടാണ്, ലെഫ്റ്റ് റൈറ്റ് തിരിക്കാൻ വേണ്ടിയിട്ടാണ്. 4-വീൽ ഡ്രൈവ് ആണ്, 4 വീലും കറങ്ങുന്നുണ്ട്. അതേപോലെ ഫ്രണ്ട് വീൽ ഡ്രൈവിനായിട്ട് ഇവിടെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമുണ്ട്. കണ്ടല്ലേ? നമുക്ക് തിരിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇപ്പോൾ കണ്ടല്ലേ? ഇപ്പോൾ റൈറ്റ് ഇട്ട് തിരിക്കാം. കണ്ടോ? വീട് തിരിയുന്നുണ്ടോ? 360 ആംഗിളിൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ വ്യൂസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ? അടിപൊളിയല്ലേ? നല്ല കളർ നോക്കി, കളർ എന്ത് രസകരമായ കളറാണ് നോക്കി. ഒരു ബ്ലൂ ഷെയ്ഡിനകത്ത് വളരെ വൈറ്റിന് നല്ലൊരു ഷെയ്ഡ്സ് കൊടുത്തിട്ടുണ്ട്. അടിപൊളി ലുക്കാണ് കാണാനായിട്ട്. അതേപോലെ ഈ സൈഡിൽ നമുക്ക് ഈ ടോയ് എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും സൈഡ് ലെഫ്റ്റ് റൈറ്റ് എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കേട്ടില്ലേ? താഴേട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അതുപോലെ റൈറ്റ് ലെഫ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എക്സൈറ്റ് അതിൻ്റെ ആ ഒരു ഷോക്ക് നമുക്ക് എങ്ങോട്ട് വേണം, കണ്ടില്ലേ? ഷോക്ക് ഇങ്ങോട്ട് വയ്ക്കാൻ പറ്റും, ഈ രീതിയിൽ വയ്ക്കാൻ പറ്റും. അങ്ങനെ ഒരു അടിപൊളി ത്രില്ലിങ് ഒരു മൂമെൻ്റാണ് നമുക്ക് ഇത് വണ്ടി ഓടിച്ചത് തന്നെ ഉണ്ടാവണം. നമുക്കിത് വണ്ടി റേസിംഗ് ട്രാക്കിയിട്ട് ഇറക്കി നോക്കാം, ഏതൊക്കെ രീതിയിൽ പവർഫുള്ളായിട്ട് പോകുമെന്ന് നമുക്ക് കാണാം. ഫൈനലി നമ്മുടെ ബഗ്ഗി ഒരു ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. എത്ര രസകരമായിട്ടാണ് പോണേന്ന് നോക്കി, അടിച്ച് മിന്നി തെറിപ്പിച്ച് പോകുന്ന രീതിയിലാണ് ഓടുന്നത്. ഒരു ഗ്രൗണ്ടിൽ നിന്ന് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ വളരെ ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. പുള്ളിക്കടയും കല്ലും മണലും എല്ലാം താണ്ടി വളരെ രസകരമായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ പോക്കുകാരെ തന്നെ നമുക്കറിയാൻ പറ്റും, അത്രയ്ക്കും നമുക്ക് എൻജോയ് ചെയ്ത്. വെള്ളമൊന്നും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ കിടുക്കാച്ചി വീലാണ് പോകുന്നത്. കണ്ടില്ല? നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. കറങ്ങി തിരിഞ്ഞ് ഒരു പ്രശ്നമില്ലാത്ത രീതി ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റും. ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ഏത് പ്രതിനിധികളെ നമുക്ക് ഓടിക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ ടയറാണ് ബിഗ് സൈസ് ഒരു ടയറാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തന്നെ ഇത് ഈസി ആയിട്ട് കറക്കി ഓടിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് ഇവിടെ നിന്ന് ഓടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഒരു മെറ്റൽ കൂനേട്ട് കയറാം. മെറ്റൽ കൂനേട്ട് കയറുമ്പോഴും എങ്ങനെ പോകുന്നുണ്ടെന്ന് അറിയാം. കണ്ടോ? മെറ്റൽ കൂനേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ അടിച്ച് മിന്നി കയറി പോവുകയാണ്. നമുക്ക് ഇത് ഒരു സ്ലോ മോഷനൊക്കെ ചെയ്യുമ്പോഴും കൂടുതലായിട്ട് നമുക്കറിയാൻ പറ്റും എങ്ങനെ അത് പോകണമെന്നുള്ളത്. കണ്ടോ? അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെന്നി എറിച്ചിട്ട് ചാടി അള്ളിപ്പിടിച്ച് കയറി പോകേണ്ട ഇതിലാണ് കയറി പോകുന്നത്. ഒരു കമ്പും കോലും ഒന്നും ഒരു പ്രശ്നമില്ലാത്ത രീതി അങ്ങ് അള്ളിപ്പിടിച്ച് കയറി പോകണം. കാരണം 4-വീൽ ഡ്രൈവ് ആണല്ലോ, 4 വീലും കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളിപ്പിടിച്ച് കയറി പോകുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. കണ്ടോ? എത്ര രസകരമായിട്ട് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇങ്ങനെയൊക്കെ ഇത് ടോയ്സിന് ഒരിക്കലും ഒരു പ്രായമില്ല, ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ കളിക്കാം എന്നുള്ളതാണ് ടോയ്സ്. നമുക്ക് ശരിക്കും ഒരു മാനസിക
ആത്മവിശ്വാസം നൽകുന്ന ഒരു സംഭവമാണ് ഈ ടോയ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കണ്ടില്ലേ, നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും എത്ര രസകരമായിട്ടാണ് പോകണമെന്നുള്ളത്. നമുക്ക് മുകളിൽ ചെന്നിട്ട് മുകളിൽ നിന്ന് താഴെയിട്ടും കൂടി നമുക്ക് ഇട്ട് നോക്കാം. അപ്പോൾ തെറിച്ച് പോണ ഒരു ഫീല് നമുക്ക് വരുമോ എന്ന് നോക്കാം. കണ്ടില്ലേ, ഇത് ആ സ്ലോ മോഷന് പോകുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അതിൻ്റെ അകത്ത് ആ ലൈറ്റൊക്കെ നമുക്ക് മിന്നുന്നുണ്ട്, അതൊക്കെ ചെറിയ രീതിയിൽ നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. കണ്ടില്ലേ, എത്ര മനോഹരമായിട്ട് പോകുന്നത്. അടുത്തായിട്ട് നമുക്ക് മുകളിൽ നിന്ന് താഴെയിട്ട് ഇറക്കാം. കണ്ടോ, അതിൻ്റെ ഷോക്കൊക്കെ ശരിക്കും വർക്ക് ചെയ്യണമെന്ന് നമുക്ക് അറിയാൻ പറ്റും. മുകളിൽ നിന്ന് തുള്ളി ചാടി ഇറങ്ങി വരികയാണ്. ഷോക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്പ്രിങ് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. കണ്ടില്ല, അത്രയ്ക്കും മനോഹരമായിട്ടാണ് വണ്ടി പോകുന്നത്. കാട്ടിയിട്ട് പോയി, കുഴപ്പമില്ല. അതുപോലെ നമുക്ക് ഏത് പ്രതലത്തിൽ നമുക്ക് ഈസി ആയിട്ട് കുളച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് ഈസി ഹാൻഡ്ലിംഗ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമുണ്ടെന്നാണ് ഈ ഒരു ടോയുടെ പ്രത്യേകത. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, കല്ലും മണ്ണെന്ന് പറഞ്ഞ പ്രതീക്ഷയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് എത്ര വേഗതയോടെ പോണേ നോക്കി. ഒരു പ്രതിബന്ധങ്ങളൊന്നും ഒരു തടസ്സമില്ലാത്ത രീതിയിൽ പ്രതിബന്ധങ്ങൾ മറികടന്ന് അങ്ങ് പോവുകയാണ്. ഒരു പുല്ലോ പ്രശ്നമില്ല, ഒരു കല്ലോ കടലാസോ ഒന്നും മരോ കുറ്റിച്ചെടികളോ ഒന്നും പ്രശ്നമില്ലാത്ത രീതിയിൽ ഈസി ആയിട്ടാണ് നമ്മുടെ ബഗ്ഗി പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും രസകരമാണ് ഇതിനെ ഓടിക്കാനുള്ളതെന്നുള്ള എടുത്തു വരുന്ന കാര്യമാണ്. വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ടോയ് എന്നുണ്ടെങ്കിൽ നമുക്കിതിനെ പറയാം. വിലയും കുറച്ചുള്ളൂ. നമുക്കിത് വെച്ചിട്ട് പല എക്സ്പീരിയൻസും ചെയ്യാം. ഇപ്പം ഞാനിവിടെ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 4 ബലൂൺസ് വെച്ചിട്ടുണ്ട്. ഈ ബലൂൺസ് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. അതിൻ്റെ അറ്റത്ത് ബഗ്ഗിയുടെ ഫ്രണ്ട് സൈഡിൽ ഞാനൊരു കോമ്പസ് വെച്ചിട്ടുണ്ട്. കോമ്പസ് വെച്ചിട്ട് കുറവാണ്. അപ്പോൾ ആദ്യത്തെ നമ്മൾ എക്സ്പീരിയൻറ്റ് പരാജയപ്പെട്ടു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കൊണ്ടില്ല, ടയറാണ് കയറിപ്പോയത്. അടുത്തായിട്ട് നമുക്കൊന്നുകൂടി ടച്ച് ചെയ്ത് നോക്കാം. കണ്ടില്ല, അതും പരാജയപ്പെട്ടു, അതും പൊട്ടിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോമ്പസിന് മൂർച്ച കുറവാണ്. ബലൂൺ നല്ല ടൈറ്റുള്ള ബലൂണാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതും നിശേഷം പരാജയപ്പെട്ടു. അടുത്ത് നമുക്ക് നോക്കാം. കണ്ടോ, അത് വിജയിച്ചിരിക്കുന്നു. നമുക്ക് സ്ലോ മോഷനിൽ കാണാം എത്ര രസമായിട്ട്. കണ്ടോ അതിൻ്റെ ആ പൊട്ടി കഴിയുമ്പോഴും ആ വെള്ളത്തുള്ളിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറിച്ച് പോണ ആ ഒരു വ്യൂ ഇല്ല. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൺസ് എക്സ്പീരിയൻസ് ചെയ്യണം. അതിൻ്റെ ഒരു ഇത് അറിയുമ്പോൾ ഉണ്ടോ, അത് നമുക്ക് സ്ലോ മോഷനിൽ കാണാം. ആ ഒരു വന്നിടിക്കുമ്പോഴും വെള്ളത്തുള്ളികളൊക്കെ പൊട്ടി പോണ ബലൂണിൻ്റെ ഒരു സ്ലോ മോഷൻ എഫക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും അനുഭവിച്ചറിഞ്ഞാൽ തന്നെയാണ് ആ ഒരു രസം നമുക്ക് ശരിക്കും മനസ്സിലാകത്തുള്ളൂ. ഇതേപോലെ തന്നെ പല എക്സ്പീരിയൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എത്ര റേഞ്ച് നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഇത് ഏകദേശം ഒരു 50-60 മീറ്ററോളം ദൂരം ഉണ്ട്. അപ്പോൾ അത്രയും ദൂരം നമുക്ക് ഈ വാഹനം ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഏകദേശം വാഹനം നമുക്ക് ഈ ഒരു വണ്ടി നമുക്ക് നമ്മുടെ ആ ഒരു റിമോട്ട് 2.4 GHz ഉള്ള റിമോട്ടാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. റേഡിയോ കൺട്രോൾ റിമോട്ടാണ്. അപ്പോൾ അത് അത്രയും ദൂരം നമുക്ക് ഇവിടെ കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം. കേട്ടല്ലേ, വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്ത് കവർ ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ കണ്ണത്തിന് ദൂരത്ത് നമുക്കത് കൺട്രോൾ ചെയ്തുകൊണ്ട് വരാൻ പറ്റും എന്നുള്ളതാണ്. ഇതിപ്പോൾ അവിടെ കാണാൻ പറ്റുന്നില്ല, പക്ഷേ അത്രയും ദൂരം ഇവിടെ നിന്ന് ഏകദേശം ഒരു 60 മീറ്ററോളം ദൂരം ഉണ്ടാവും. അതിൽ കൂടുതൽ ഇപ്പോൾ ഉണ്ടാവും. അത്രയും ദൂരം നമുക്ക് ഈ റിമോട്ട് വെച്ചിട്ട് വളച്ചുകൊണ്ട് വരാൻ പറ്റും എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഈ വീഡിയോ 1 ലക്ഷം വ്യൂവേഴ്സ് ആയി കഴിയുമ്പോഴും ഇത് നമുക്ക് ഗിവ് അവേ ആയിട്ട് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അതിനുള്ള എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കിടിലൻ വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരെ സ്റ്റേ ട്യൂൺഡ്.